Hi friends, welcome to Tech Civil. ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലെ ഫൗണ്ടേഷൻ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പാർട്ട് വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇന്നത്തെ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ക്ലാസ്സിലേക്ക് കടക്കാം. Pile foundations are used for heavy structures on weak soils with advantage if rock is available below weak soils. അതായത് പൈൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഫൗണ്ടേഷനാണ്. നമുക്ക് ഷാലോ ഫൗണ്ടേഷനുണ്ട്, ഡീപ്പ് ഫൗണ്ടേഷനുണ്ട്. അപ്പം ഡീപ്പ് ഫൗണ്ടേഷനിൽ വരുന്ന ടൈപ്പ് ഫൗണ്ടേഷനാണ് പൈൽ ഫൗണ്ടേഷൻ, പിയർ ഫൗണ്ടേഷൻ, കേസൺസ്, അതുപോലത്തെ ഫൗണ്ടേഷൻസൊക്കെ ഡീപ്പ് ഫൗണ്ടേഷനിൽ വരുന്നതാണ്. അപ്പോൾ ഈ പൈൽ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുന്നത് ഹെവി സ്ട്രക്ചേഴ്സിലാണ്. ഹെവി സ്ട്രക്ചേഴ്സിൽ വീക്ക് സോയിൽസിലുള്ള ഹെവി സ്ട്രക്ചേഴ്സിലാണ്. അതുപോലെ തന്നെ വീക്ക് സോയിലിന് താഴെ റോക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെയുള്ള കേസിലൊക്കെയാണ് പൈൽ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാറുള്ളത്. A foundation in the form of thick reinforced concrete slab covering the entire area of bottom of the structure is known as raft foundation. റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ടൈപ്പ് ഷാലോ ഫൗണ്ടേഷനാണ്. റാഫ്റ്റ് ഫൗണ്ടേഷൻ എങ്ങനെ ഈ സ്ട്രക്ചറിൻ്റെ ബോട്ടം മൊത്തം എൻറ്റയർ ആയിട്ട് തിക്ക് റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് സ്ലാബ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ടൈപ്പ് ഫൗണ്ടേഷൻ, അങ്ങനെ ചെയ്യുന്ന ഫൗണ്ടേഷനാണ് റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. When a column is near or right next to the property limit, its foundation cannot extend beyond the property line and the distance between this column and the adjoining column is large. In that case, cantilever or strap footing is provided. അതായത് ഒരു കോളം അതിൻ്റെ ഒരു പ്രോപ്പർട്ടി ലിമിറ്റിൻ്റെ അടുത്തോട്ട് അല്ലെങ്കിൽ കുറച്ച് അടുത്തോട്ട് അല്ലെങ്കിൽ റൈറ്റ് നെക്സ്റ്റ് ടു പ്രോപ്പർട്ടി ലിമിറ്റ് അങ്ങനെയുള്ളൊരു ലിമിറ്റിലായിരിക്കുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ നമുക്ക് പ്രോപ്പർട്ടി ലൈനിൻ്റെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ കോളവും അടുത്ത കോളവും തമ്മിലുള്ള ഡിസ്റ്റൻസ് ലാർജ് ആയിരിക്കും. ഇങ്ങനെയുള്ള കേസിലാണ് ടൈപ്പ് യൂസ് ചെയ്യുന്ന ഫുട്ടിങ്ങാണ് കാൻറ്റിലിവർ ഓർ സ്ട്രാപ്പ് ഫുട്ടിംഗ് എന്ന് പറയുന്നത്. ഒരു ഷാലോ ഫുട്ടിങ്ങിൽ വരുന്നതാണ് കാൻറ്റിലിവർ ഓർ സ്ട്രാപ്പ് ഫുട്ടിങ്. അത് ഷാലോ ഫൗണ്ടേഷനിൽ വരുന്നതാണ്. Cast in situ concrete pile with one or more enlarged bulb on its stem is called underrimmed pile. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കോൺക്രീറ്റ് പൈൽസും അതിൻ്റെ ടൈപ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺക്രീറ്റ് പൈൽ കാസ്റ്റ് സിറ്റുവും പ്രികാസ്റ്റ് പൈൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കാസ്റ്റ് സിറ്റുവിൽ കേസ്ഡ് കാസ്റ്റ് സിറ്റു, അൺകേസ്ഡ് കാസ്റ്റ് സിറ്റു എന്നുള്ള ഡിഫറൻസ് ടൈപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരുന്ന ഒരു ടൈപ്പാണ് അണ്ടർറീംഡ് പൈൽ എന്ന് പറയുന്നത്. അണ്ടർറീംഡ് പൈൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ with one or more enlarged bulb on its stem. അതിൻ്റെ സ്റ്റെമ്മിൽ ഒന്നോ അതിലധികമോ എൻലാർജ്ഡ് ബൾബ് കാണപ്പെടും. അങ്ങനെയുള്ള ടൈപ്പ് പൈലാണ് അണ്ടർറീംഡ് പൈൽ എന്ന് പറയുന്നത്. ഒരുപാട് എക്സാംസിന് സ്ഥിരമായിട്ട് മെയിനായിട്ട് ഈ കോൺക്രീറ്റ് പൈൽസിൽ വരുന്നത് അണ്ടർറീംഡ് പൈൽസിനെ പറ്റി ചോദിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പഠിച്ച് വയ്ക്കുക. The spacing between the underrimmed piles vary from 2 to 4 meter. Underrimmed pilesൻ്റെ സ്പേസിങ് 2 to 4 meter ആണ്. Pile foundations are normally used when the bearing area required is not available. നമ്മൾ കൂടുതലും പൈൽ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള ബിയറിംഗ് ഏരിയ നമുക്ക് കിട്ടാത്ത സ്ഥലത്താണ് പൈൽ ഫൗണ്ടേഷൻസ് അഡോപ്റ്റ് ചെയ്യാറുള്ളത്. The maximum settlement of raft foundation on clayey soil should be limited to 65 to 100 mm. MM-ലാണ് പഠിച്ചേക്കുക. ഒരുപാട് എക്സാംസ് ചോദിച്ചിട്ടുണ്ട്, മാറി ചോദിച്ചിട്ടുണ്ട്. റാഫ്റ്റ് ഫൗണ്ടേഷൻ ക്ലേയി സോയിലും സാൻഡി സോയിലും ഒക്കെ. അപ്പോൾ റാഫ്റ്റ് ഫൗണ്ടേഷൻ ക്ലേയി സോയിൽ എന്ന് പറയുന്നത് മാക്സിമം സെറ്റിൽമെൻറ്റ് 65 to 100 mm ആണ്. In subsurface sounding, the resistance of the soil with depth is measured by means of a tool known as penetrometer. സൗണ്ടിങ് എന്താണെന്ന് അറിയാം. അപ്പോൾ സബ്സർഫസ് സൗണ്ടിങ്ങിൽ സോയിലിൻ്റെ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ ഒരു ടൂൾ യൂസ് ചെയ്യുന്നത്. ആ ടൂളിൻ്റെ പേരാണ് പെനെട്രോമീറ്റർ എന്ന് പറയുന്നത്. A wall constructed for protecting the natural ground at its back is known as breast wall. അതായത് നമ്മൾ ബ്രസ്റ്റ് വാളിനെ പറ്റിയും ഒരുപാട് റീറ്റെയിനിങ് വാളിനെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ബ്രസ്റ്റ് വാൾ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്രൗണ്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു വാളാണ് ബ്രസ്റ്റ് വാൾ എന്ന് പറയുന്നത്. A pile which has an enlarged shape at the base is called frangi pile. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ കാസ്റ്റ് സിറ്റു പൈലിൽ വരുന്ന ടൈപ്പ് പൈൽ, അതിൽ അൺകേസ്ഡിലും കേസ്ഡിലുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ടൈപ്പ് പൈലാണ് ഫ്രാങ്കി പൈൽ ഒരു എൻലാർജ്ഡ് ഷേപ്പ്, ബേസിലൊരു എൻലാർജ്ഡ് ഷേപ്പാണ്. അതാണ് ഫ്രാങ്കി പൈൽ എന്ന് പറയുന്നത്. ഫ്രാങ്കി പൈലും ചോദിച്ചിട്ടുണ്ട് എക്സാംസിനൊക്കെ. ഫൗണ്ടേഷൻ ബോൾട്ട് ഈസ് യൂസ്ഡ് ഇൻ മെഷീൻ ഫൗണ്ടേഷൻ. ഇതൊരു പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. ഈ ഫൗണ്ടേഷൻ ബോൾട്ട് അത് മെഷീൻ ഫൗണ്ടേഷനിൽ വരുന്ന ഏത് ടൈപ്പ് ബോൾട്ട് അങ്ങനെയാണ്. അപ്പോൾ ഫൗണ്ടേഷൻ ബോൾട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടും മാറി വരാറുണ്ട്, കണ്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. പൈൽ സ്യൂട്ടബിൾ ഫോർ ബ്ലാക്ക് കോട്ടൺ സോയിൽ ഈസ് അണ്ടർറീംഡ് പൈൽ. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അണ്ടർറീംഡ് പൈൽ ബ്ലാക്ക് കോട്ടൺ സോയിലിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള പൈൽ എന്ന് പറയുന്നത് അണ്ടർറീംഡ് പൈലാണ്. The piles, when driven, are ready to take up the load. There is no wastage of time having high resistance to biological and chemical action is precast concrete pile. അപ്പം കാസ്റ്റ് സിറ്റു പൈലും പ്രീകാസ്റ്റ് കോൺക്രീറ്റ് പൈൽസ് ഉണ്ട്. കോൺക്രീറ്റ് പൈൽ കാസ്റ്റ് സിറ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ആ സൈറ്റ് തന്നെ കാസ്റ്റ് ചെയ്യുന്ന പൈലാണ്
കാസ്റ്റ് ചെയ്തിട്ടു. പ്രീകാസ്റ്റ് കോൺക്രീറ്റ് പൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ വേറെ ഒരു സ്ഥലത്ത് കാസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു ടൈപ്പ് പൈലാണ് പ്രീകാസ്റ്റ് പൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രീകാസ്റ്റ് പൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ റിവൻ ചെയ്യുമ്പോൾ തന്നെ ആ സ്ട്രക്ചറിൻ്റെ ലോഡ് എടുക്കാൻ കഴിയുന്ന ടൈപ്പ് പൈലായിരിക്കും. അതുപോലെ അവിടെ ഒരു ടൈം വേസ്റ്റ് ചെയ്തൊന്നും ഉണ്ടാകത്തില്ല. അതിന് കെമിക്കൽ ആക്ഷനൊക്കെ ബയോളജിക്കലും കെമിക്കൽ ആക്ഷനിലൊക്കെ നല്ല റെസിസ്റ്റൻസ് ഉള്ള ഒരു ടൈപ്പ് പൈലാണ് പ്രീകാസ്റ്റ് കോൺക്രീറ്റ് പൈൽസ് എന്ന് പറയുന്നത്. A layer of dry bricks put below the foundation concrete in the case of soft soil is called soiling. നമ്മൾ ഒരുപാട് പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഫൗണ്ടേഷന് താഴെ ബ്രിക്സ് കൊണ്ട് ലെയർ ഓഫ് ബ്രിക്സ് കാണും, ഡ്രൈ ബ്രിക്സിൻ്റെ ലെയർ കാണും. ഇങ്ങനെ അതിനാണ് സോളിംഗ് എന്ന് പറയുന്നത്. അത് സോഫ്റ്റ് സോയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. A casing is driven into the ground and material inside the casing is washed out and brought to the surface for inspection. This method of site exploration is known as washboarding. നമ്മളൊരു കേസിങ് ഗ്രൗണ്ടിലോട്ട് റിവൺ ചെയ്തിട്ട് ഈ കേസിങ്ങിലകത്തുള്ള മെറ്റീരിയലിനെ വാഷ് ഔട്ട് ചെയ്തിട്ട് അതിന് സർഫസിലോട്ട് എടുക്കും. സർഫസിലോട്ട് ഇൻസ്പെക്ഷന് വേണ്ടി കൊണ്ടുവരും. ഇങ്ങനെ ചെയ്യുന്ന ഒരു സൈറ്റ് എക്സ്പ്ലോറേഷൻ മെത്തേഡാണ് വാഷ് ബോറിംഗ് എന്ന് പറയുന്നത്. പല ടൈപ്പ് ബോറിംഗ് ഉണ്ട്. വാഷ് ബോറിംഗ്, പെർക്യൂഷൻ ബോറിംഗ്, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ അതിൽ വാഷ് ബോറിംഗ് എന്ന് പറയുന്നത് കേസിങ് റിവൺ ചെയ്തിട്ട് ആ കേസിങ്ങിൻ്റെ അകത്തുള്ള മെറ്റീരിയലിനെ വാഷ് ഔട്ട് ചെയ്ത് അത് സർഫസിൽ ഇൻസ്പെക്ഷന് വേണ്ടി എടുക്കുന്ന ആ ഒരു മെത്തേഡ്, ആ ഒരു സൈറ്റ് എക്സ്പ്ലോറേഷൻ്റെ മെത്തേഡാണ് വാഷ് ബോറിംഗ് എന്ന് പറയുന്നത്. ഈസിയാണ് പഠിക്കുക. വാഷ് ബോറിംഗ് എന്ന് പറയുമ്പോൾ വാഷ് ഔട്ട് ചെയ്തെടുക്കുന്ന അതൊന്ന് അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പം മാറിപ്പോയത് പെർക്യൂഷൻ ബോറിങ്ങും ഓഗർ ബോറിംഗ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ബോറിംഗ് ഉണ്ട്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ഓഗർ ബോറിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാഷ് ബോറിംഗ് ആണ്, പഠിച്ച് വയ്ക്കുക. അപ്പം ഇത്രയാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഫൗണ്ടേഷൻ. കുറച്ച് നന്നായി ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് ടേംസ്, കുറച്ച് ടൈപ്സ്, മെത്തേഡും കാര്യങ്ങളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നന്നായി പഠിച്ച് വയ്ക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.